നമസ്കാരം. ക്രിസ്തുമസ് വെറുമൊരു ആഘോഷമല്ല, അതൊരു രക്ഷയുടെ അനുഭവമാണ്. പുതിയ പ്രതീക്ഷകളിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് സ്നേഹവും നന്മയും സാഹോദര്യവും മാത്രം കണ്ടെത്തുവാൻ നമ്മെ പ്രചോദിപ്പിക്കുന്ന ക്രിസ്തുമസ്. വികസനത്തിന്റെ ചിറകിലേറി പറക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ 3 സന്ദേശങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഉണ്ണീശോ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്ന ആ രാത്രി പൊന്നും മിറയും കുന്തിരിക്കവുമായി കാണാനെത്തിയത് 3 രാജാക്കന്മാരാണ്. അന്ന് അവർക്ക് വഴികാട്ടിയായി മാറിയത് ഒരു നക്ഷത്രമാണ്. അതുപോലെ നന്മയിലേക്കുള്ള വഴികാട്ടിയായി മാറാൻ നമുക്കും സാധിക്കണം. ഏഷ്യ പ്രവാചകനും ജെറമ്യ പ്രവാചകനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ച ദൈവപുത്രന്റെ ജനനം മാളികയിലോ മഹാസൗധത്തിലോ അല്ല, മറിച്ച് കന്നുകാലികളുടെ ഒരു തൊഴുത്തിലാണ്. ഇതിലൂടെ ക്രിസ്തുമസ് നമ്മെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്: എളിമയുള്ളവരായിരിക്കുക. തോമസ് മെർട്ടൺ പറഞ്ഞതുപോലെ, അഹങ്കാരം നമ്മെ കൃത്രിമമാക്കുമ്പോൾ എളിമ നമ്മെ യഥാർത്ഥ മനുഷ്യരാക്കുന്നു. ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം മാലാഖവൃന്ദങ്ങൾ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതെ, ഈ ദിവസങ്ങളിലൊക്കെ നമുക്കത് കണ്ടെത്താൻ പരിശ്രമിക്കാം. സമാധാനം കൂടെ വന്നുകൊള്ളും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. താങ്ക് യു.